ഹായ്, അങ്ങനെ നമ്മുടെ 9th ഡേ നല്ല ഹോട്ട് ബട്ടർ കോഫിയിൽ സ്റ്റാർട്ട് ചെയ്തിട്ടുണ്ട്. ആസ് യൂഷ്വൽ ഇന്ന് ഓംലെറ്റ് ആണ്. എക്സ്ട്രാ നമ്മൾ കുറച്ച് പെപ്പറും ബ്ലാക്ക് ഒലീവ്സും ആഡ് ചെയ്തിട്ടുണ്ട് കേട്ടോ. നിങ്ങൾക്ക് വേണമെങ്കിൽ ഗ്രീൻ ഒലീവ്സും ആഡ് ചെയ്യാം. ഇതാണ് ഇന്നത്തെ ബ്രേക്ക്ഫാസ്റ്റ്. ഉപ്പ് പാകത്തിന് ഇട്ടാൽ മതി. ഉപ്പ് ശരിക്കും പറഞ്ഞാൽ പഞ്ചസാര പോലെ തന്നെ ഒരു വെളുത്ത വിഷമാണ്. അപ്പോൾ നമ്മൾ പാകത്തിന് ഉപയോഗിക്കുക. ഉച്ചക്കത്തേക്ക് ചെമ്പല്ലി വറുത്തതും ക്യാരറ്റ് ലെറ്റ്യൂസ് സാലഡും പിന്നെ വെണ്ടയ്ക്ക മെഴുക്കുവരട്ടി പിന്നെ 2 സ്കൂപ്പ് യോഗട്ടും ഉണ്ട് കേട്ടോ. ഞാൻ നമ്മുടെ വെണ്ടയ്ക്ക മെഴുക്കുവരട്ടിയിലേക്ക് ബനാന പേപ്പർ ആഡ് ചെയ്തിട്ടുണ്ട്. അത് നമ്മുടെ ഡയറ്റ് ഫ്രണ്ട്ലി ആയിട്ടുള്ളൊരു വെജിറ്റബിൾ ആണ് കേട്ടോ. അപ്പോൾ അത് ഇടാം. ചിലതൊക്കെ നല്ല എരിവായിരിക്കും. അപ്പോൾ ഇത്രയൊക്കെയാണ് നമ്മുടെ ഉച്ചക്കത്തെ പരിപാടി. രാത്രിയിലത്തേക്ക് സൈഡ് ഡിഷൊക്കെ സെയിം തന്നെയാണ്. മെയിനായിട്ട് നമുക്ക് ചിക്കൻ ഫ്രൈ ആണ് കേട്ടോ ഉള്ളത്. ഇന്ന് നമുക്ക് ബ്രഞ്ചാണ് കേട്ടോ. രാവിലത്തെ ബ്രേക്ക്ഫാസ്റ്റ് മിസ്സായി. അപ്പോൾ നമ്മൾ ഒരു അടിപൊളി ചിക്കൻ സ്ട്രൈ ഫ്രൈ ഉണ്ടാക്കാൻ പോകണം കേട്ടോ. ഇത് നമ്മൾ അന്ന് സൂപ്പിന് വേണ്ടി ചിക്കൻ എടുത്തില്ലായിരുന്നു, അതിൻ്റെ പകുതി പോർഷനാണ് കേട്ടോ. പിന്നെ അതിലേക്ക് ഞാൻ മെയിനായിട്ട് എടുത്തേക്കുന്നത് ബനാന പെപ്പറും പിന്നെ കുറച്ച് വെജിറ്റബിൾസുമാണ്. ഭയങ്കര ടേസ്റ്റാണ് കേട്ടോ. നിങ്ങൾ ഏത് ഡയറ്റിനാണെന്നുണ്ടെങ്കിലും പ്രോട്ടീൻ ഡയറ്റിനാണെന്നുണ്ടെങ്കിലും നിങ്ങൾക്ക് ട്രൈ ചെയ്ത് നോക്കാവുന്നതാണ്. ഞാൻ ഓൾറെഡി ഇതെല്ലാം ചോപ്പ് ചെയ്ത് വെച്ചേക്കുമായിരുന്നു. നമ്മുടെ ബനാന പെപ്പർ, കുറച്ച് സവോള, ക്യാരറ്റ്, ബീൻസ് പിന്നെ ക്യാബേജ്, ഇത്രയാണ് വേണ്ടത്. പിന്നെ ഗാർലിക് ഒരു 2 ടേബിൾ സ്പൂൺ ഗാർലിക് ചോപ്പ് ചെയ്തും വേണം. ഇത് ആദ്യം എണ്ണയിലോ അല്ലെങ്കിൽ ഒലീവ് ഓയിലോ നിങ്ങൾക്ക് സോട്ട് ചെയ്തെടുക്കാം. ശേഷം ഒരല്പം ബട്ടർ ഇട്ടിട്ട് നമുക്ക് ഇതിനകത്തേക്ക് ചിക്കൻ ഇട്ടിട്ട് ഒന്ന് എല്ലാം കൂടി മിക്സ് ചെയ്തെടുക്കുക. വെജിറ്റബിൾസ് ഒന്നും ഒരുപാട് കുക്കാവേണ്ട ആവശ്യമില്ല കേട്ടോ. വേണമെങ്കിൽ സോൾട്ട് ഇട്ട് കൊടുക്കാം. ഞാൻ സോൾട്ട് ഇട്ടിട്ടില്ല. ഭയങ്കര ടേസ്റ്റിയാണ് കേട്ടോ, ഒരു രക്ഷയില്ല. അടിപൊളി. എന്തായാലും നിങ്ങൾ ട്രൈ ചെയ്ത് നോക്കേണ്ട ഒന്നാണ്. ഭയങ്കര ടേസ്റ്റിയാണ് കേട്ടോ. നമുക്കിങ്ങനെ ആസ്വദിച്ച് കഴിക്കാൻ തോന്നും. അതിനകത്ത് ബനാന പേപ്പർ അത്യാവശ്യം എരിവുണ്ടായിരുന്നു. അപ്പോൾ നിങ്ങൾക്ക് എരിവ് വേണ്ടാന്നുണ്ടെങ്കിൽ നിങ്ങൾക്ക് അതിൻ്റെ ഉള്ളിലത്തെ ആ ഒരു ക്യാപ്സിസിൻ വരുന്ന തണ്ടുണ്ടല്ലോ, അതങ്ങ് എടുത്ത് കളഞ്ഞാൽ മതി. അതർവൈസ് അടിപൊളി വെച്ചാൽ സൂപ്പർ. എനിക്ക് എരിവ് വലിയ പ്രശ്നമൊന്നുമില്ല. പിന്നെ നമ്മൾ സൈഡിലേക്ക് എടുത്തേക്കുന്നത് ഒരു ജ്യൂസാണ് കേട്ടോ, വെജിറ്റബിൾ ജ്യൂസാണ്. ക്യാരറ്റും കുക്കുംബറും പിന്നെ അല്പം ലെമൺ ജ്യൂസും. ഭയങ്കര ടേസ്റ്റാണ് കേട്ടോ. ഇത് ശരിക്കും നമ്മൾ ചാമ്പങ്ങയല്ലേ, നമ്മുടെ നാടൻ ചാമ്പങ്ങ, ആ ഒരു ടേസ്റ്റാണ്. ഞാൻ ലേശം ഉപ്പിട്ടിട്ടുണ്ട്. ചാമ്പങ്ങയിൽ ഉപ്പിട്ട് കഴിക്കാൻ നല്ല രസമാണ്. ക്യാരറ്റും കുക്കുംബറും ലെമണിൻ്റെ ജ്യൂസ് എടുത്തിട്ട് ക്യൂബ്സ് ആക്കിയത്, അതൊരു 3 ക്യൂബ് ഇട്ടിട്ടുണ്ട്. ഒരു 6 സ്ട്രിപ്സ് ചെറുതായിട്ട് അരിഞ്ഞ ക്യാരറ്റ്. ശരിക്കും ചാമ്പങ്ങയുടെ ജ്യൂസ് കുടിക്കണം അതേ ഫീലാണ് കേട്ടോ. അതേ ടേസ്റ്റാണ്, അതേ ടേസ്റ്റ്. നിങ്ങൾ ട്രൈ ചെയ്ത് നോക്കും. ഇത് രക്ഷയില്ല കേട്ടോ. ഇത് നമ്മൾ ഷവർമ കഴിക്കണ പോലെ ഉണ്ട്. ഭയങ്കര ടേസ്റ്റാണ്. ഇങ്ങനെ കഴിക്കുമ്പോൾ ഒരുപാട് ഉപ്പൊന്നും ഇടാൻ പാടില്ല കേട്ടോ. ലേശം ഉപ്പേ പാടുള്ളൂ. നല്ല രസമാണ്. മയണൈസും കൂടി ഉണ്ടെങ്കിൽ സൂപ്പറായിരിക്കും. ഞാൻ ഉണ്ടാക്കിയിട്ടില്ല, എനിക്ക് വിശന്നിട്ട് വയ്യ. വർക്കൗട്ട് കഴിഞ്ഞപ്പോഴേക്കും ഭയങ്കര വിശപ്പ്. ആക്ച്വലി ഇത് ബ്രഞ്ചാണ്, ബ്രേക്ക്ഫാസ്റ്റ് ഞാൻ സ്കിപ്പ് ചെയ്തു. ചെയ്യാൻ പാടില്ലാത്തതാണ്. എനിക്ക് താല്പര്യമില്ല സ്റ്റാർവിങ് ചെയ്യാൻ. അപ്പം വേറെ വഴിയില്ലായിരുന്നു. ഇന്നുണ്ട്. അപ്പം ഞാനിങ്ങനെ ആസ്വദിച്ച് കഴിക്കില്ല കേട്ടോ. രാത്രിയിലത്തേക്ക് നമുക്ക് സോട്ട് ചെയ്തെടുത്ത മഷ്റൂം ആയിരുന്നു. പിന്നെ അതിലേക്ക് നമ്മൾ ലെറ്റ്യൂസിൻ്റെ കട്ടിയുള്ള കുറച്ച് ഭാഗമുണ്ട്, സെൻറ്റർ പോർഷൻ, അത് ഞാനിങ്ങനെ കനം കുറച്ച് നീളത്തിൽ അരിഞ്ഞെടുത്തിട്ടുണ്ട്. അതും ക്യാപ്സിക്കം കൂടിയിട്ടാണ് സോട്ട് ചെയ്തെടുത്തേക്കുന്നത്. ഫോർ എക്സ്ട്രാ ഫാറ്റിന് വേണ്ടിയിട്ട് തൊലിയില്ലാത്ത എള്ളു ഇട്ടിട്ടുണ്ട്. പിന്നെ സൈഡിലേക്ക് കുക്കുംബർ എടുത്തിട്ടുണ്ട്. പിന്നെ ചിക്കൻ കറിയുടെ കുറച്ച് ഉണ്ടായിരുന്നു കേട്ടോ, അത് 2 കഷ്ണം എടുത്തിട്ടുണ്ട്. അപ്പോൾ ഇത്രയൊക്കെയായിരുന്നു രാത്രിയിലത്തെ നമ്മുടെ ഫുഡ്. പിന്നെ ഇന്ന് പ്രത്യേകം ഒരു കാര്യം പറയാനുള്ളത്, ഇപ്പോൾ വേനൽക്കാലമാണ്, ചൂട് കൂടുതലാണ്, വളരെ കൂടുതലാണ്. കീറ്റോ ഡയറ്റും അതുപോലെ തന്നെ നമ്മുടെ ബോഡിയൊക്കെ നന്നായിട്ട് ചൂടാവുന്ന അല്ലെങ്കിൽ ഡീഹൈഡ്രേറ്റഡ് ആവുന്ന ഒരു ഡയറ്റും കൂടിയിട്ടാണ്. കഴിവതും വേനൽക്കാലത്ത് കീറ്റോ ഡയറ്റ് നമ്മൾ ഒഴിവാക്കുക കേട്ടോ. മാത്രമല്ല ആദ്യമായിട്ടൊക്കെ ചെയ്യുന്നവർക്ക് എന്തായാലും കീറ്റോസിസിൻ്റെ കുറച്ച് സൈഡ് എഫക്ട്സുകളൊക്കെ ഉണ്ടായേക്കും. പ്ലസ് ഈ ഒരു ചൂട് കൂടിയ ക്ലൈമറ്റും കൂടിയിട്ടാകുമ്പോൾ നമ്മുടെ ആ ഒരു സൈഡ് എഫക്ട്സ് വേഴ്സൺ ചെയ്തേക്കാം. അപ്പോൾ അതുകൊണ്ട് നിങ്ങൾ കഴിവതും ഒഴിവാക്കുക. മാക്സിമം ഹൈഡ്രേറ്റഡ് ആയിരിക്കാൻ ശ്രദ്ധിക്കുക.
കഴിക്കുക, ഫ്രൂട്ട്സുകൾ കഴിക്കുക, കഴിവതും മധുരപാനീയങ്ങൾ, ഫ്രൂട്ട് ജ്യൂസസ്, സോഫ്റ്റ് ഡ്രിങ്ക്സ് ഒക്കെ ഒഴിവാക്കുക, പുറത്തേക്കൊക്കെ ഇറങ്ങുമ്പോൾ കുട ഉപയോഗിക്കുക, നന്നായിട്ട് വെള്ളം കുടിക്കുക, ഹെൽത്തി ആയിട്ടിരിക്കുക കേട്ടോ. അപ്പോൾ ശരി, നെക്സ്റ്റ് വീഡിയോ ആയിട്ട് വരുന്നവരെ ടാറ്റാ ബൈ ബൈ. പിന്നെ എൻ്റെ വീഡിയോസൊക്കെ ഞാൻ അപ്ലോഡ് ചെയ്യുന്നതായിരിക്കും കേട്ടോ, പക്ഷേ നിങ്ങളത് നിങ്ങളുടെ സേവ്ഡ് പ്ലേലിസ്റ്റിലേക്ക് മാറ്റുക. പിന്നീട് നിങ്ങൾ ഡയറ്റ് ചെയ്യുന്ന സമയത്ത് നിങ്ങൾക്കത് യൂസ്ഫുൾ ആയിരിക്കും കേട്ടോ. അപ്പോൾ ശരി, ബൈ ബൈ.